आत्मीय भक्षणं। ദൈവ തിരുനാമത്തിന് മഹത്വം. ഏവർക്കും പ്രഭാതവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്ക് നാം തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തോലൻ കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 13 അധ്യായത്തിലെ വിവരണം. അതിൽ വിവരിച്ചിരിക്കുന്ന സ്നേഹം എങ്ങനെ സ്വയത്തമാക്കാം, മറ്റുള്ളവരോടുള്ള സ്നേഹം ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തിൻ്റെ ഉറവയിൽ നിന്നേ പുറപ്പെടുകയുള്ളൂ, ദൈവത്തിൻ്റെ ഈ സ്നേഹം എങ്ങനെയാണ് നമ്മിലേക്ക് വരുന്നത്, ലോകത്തെ ക്രിസ്തുവിൽ തന്നോട് നിരപ്പിച്ച ദൈവത്തെ വിശ്വസിക്കുന്നതിലൂടെയാണ് ആ ദൈവസ്നേഹം നമ്മിലേക്ക് ഒഴുകുന്നത്. അത് തൻ്റെ ഹൃദയത്തിൽ അനുഭവിച്ചറിയുമ്പോൾ ഒരുവന് താഴ്മയുള്ള ധൈര്യത്തോടെ ഇങ്ങനെ പറയുവാൻ കഴിയും, ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രനിലുള്ള വിശ്വാസത്താൽ അത്രേ. അപ്പോഴാണ് സഹോദരങ്ങളെ, അപ്പോൾ മാത്രമാണ് ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ പകരുന്നത്. ഈ സ്നേഹം പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തോലൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുവാൻ ഒരുവനെ സഹായിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹകാരുണ്യവാനായ കർത്താവേ, സ്നേഹമാവുന്ന ദൈവത്തെ ഞങ്ങളുടെ ഉള്ളിലും മറ്റുള്ളവരിലും കാണുവാനും പകരുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്നേഹമാവുന്ന ദൈവത്തിലൂടെ ഞങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് പ്രകാശവും സന്തോഷദായകവുമായി തീരുവാൻ ഞങ്ങളെ അനുവദിക്കണമേ. ആമീൻ. ആത്മീയ ഭക്ഷണം.